താൻ പ്രാണനോളം സ്നേഹിച്ച തൻ്റെ അച്ചു തൊട്ടപ്പുറത്ത് മുറിയിൽ ഉണ്ടായിട്ടും ഒന്നോടി ചെല്ലാൻ പോലും അവകാശമില്ലാതായി പോയല്ലോ എന്നോർത്ത് ഷാലുവിൻ്റെ ഇടനെഞ്ച് ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് അച്ചു ഷാലുവിനരികിലെത്തി. അച്ചുവിനെ കണ്ടതും ഷാലു തകർന്നുപോയി. ഷാലു മാത്രമല്ല, അരുണും ആകെ ഇല്ലാണ്ടായി പോയ പോലെ തോന്നി. കാരണം അരുൺ ആഗ്രഹിച്ചതായിരുന്നു അച്ചു ജീവിച്ചിരിക്കരുത് എന്നുള്ളത്. ഇതിപ്പോൾ അതിനും കഠിനമായി പോയല്ലോ എന്നാൽ ചിന്തിച്ച് അരുണിൻ്റെ നെഞ്ചും ഒന്ന് തകർന്നുപോയി. ഒരു വീൽ ചെയറിൽ ഒരു ജീവശവം പോലെ ഇരിക്കുന്ന അച്ചു അവർക്കൊരു വിങ്ങലായി മാറി. അച്ചുവിന് ജീവനുണ്ടെന്നേ ഉള്ളൂ. കാലുകളോ കഴികളോ ഒന്ന് ശരീരമോ ഒന്ന് തലയോ ഒന്നും ചലിക്കാൻ പറ്റാത്ത ജീവനുള്ള ഒരു ശവശരീരം അതായിരുന്നു അച്ചു. അതവരുടെ ഇടനെഞ്ച് തകർത്തു. ഷാലു അച്ചുവിനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. എന്തിനെന്നറിയാതെ കരഞ്ഞു ഷാലു തളർന്നുപോയി. അവിടെ നിന്നും അരുണാണ് ഷാലുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചത്. അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ അവർ പെടാപ്പാട് പെട്ടു. ഒരുപാട് കരഞ്ഞ് അവളൊന്ന് ശാന്തമായപ്പോൾ അച്ഛൻ അവളോട് പറഞ്ഞു, ഇതുകൊണ്ടാണ് മോളെ അച്ഛൻ ജീവിച്ചിരിപ്പില്ല എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞത്. ഈ ഒരവസ്ഥയിൽ അവരെ നീ കാണണ്ട എന്ന് കരുതിയാണ്. അല്ലാണ്ട് അച്ഛൻ മോളുടെ അച്ഛുവിനെ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല അച്ഛുവിനെ നിന്നെ ഞാൻ വേർപിരിച്ചത്. അവരെ കാണിക്കാവുന്നിടത്തോളം അത്രേ ഡോക്ടേഴ്സിനെ ഞാൻ കാണിച്ചതാണ്. കൊണ്ടാവുന്നിടത്തോളത്തും സ്ഥലം ഞാൻ കൊണ്ടുപോയതാണ്. പക്ഷേ ഈ ഒരവസ്ഥയിൽ ഒരാളും മാറ്റം വരുമെന്ന് പറഞ്ഞിട്ടില്ല. ഇനി എന്തെങ്കിലും മിറാക്കൾ സംഭവിച്ച് എന്തെങ്കിലും മാറ്റം വന്നാലായി. അതുകൊണ്ട് മാത്രമാണ് മോളെ ഞാൻ മറ്റൊരു വിവാഹം ചെയ്യിപ്പിച്ച് കഴിപ്പിച്ച് വിട്ടത്. മറ്റൊരു വിവാഹം കഴിച്ചിട്ടെങ്കിലും മോക്കൊരു ജീവിതമുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. മോളുടെ ഓർമ്മകൾ എന്തെങ്കിലും തിരിച്ചു കിട്ടുമെന്നുള്ളത് എനിക്കറിയാമായിരുന്നു. അന്ന് ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറയേണ്ടി വരുമെന്നും എനിക്കറിയാമായിരുന്നു. എന്നാലും എൻ്റെ മോളുടെ ജീവിതം തകരരുതെന്ന് മാത്രമേ ഈ അച്ഛൻ ചിന്തിച്ചിട്ടുള്ളൂ. മോളൊരു വിവാഹം കഴിച്ചതാണെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും അറിഞ്ഞ് മോക്കൊരു ജീവിതം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അച്ഛൻ എല്ലാം ഒളിച്ചു വെച്ച് നിന്നെ വിവാഹം ചെയ്യിപ്പിച്ച് വിട്ടത്. അരുൺ നല്ലവനാണെന്ന് എനിക്കറിയാമായിരുന്നു. അവൻ നിന്നെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇങ്ങനെ കിടക്കുന്ന അച്ഛുവിനെ കൂടെ നിന്നെ പറഞ്ഞു വെച്ചിട്ട് ഒരു കാര്യവുമില്ലല്ലോ. അച്ഛുവിനെ അച്ഛൻ നോക്കും. അച്ഛുവിനെ ചെറുപ്പം തൊട്ടേ അച്ഛനല്ലേ നോക്കിയത്. ഇപ്പോഴും അച്ഛൻ തന്നെയാണ്, അവനെൻ്റെ മോൻ തന്നെയാണ്. പക്ഷെ നിനക്ക് ഈ കുട്ടിക്കാലം നിന്റെ ചെറുപ്പമാണ്. നിനക്കൊരു ജീവിതം വേണമെന്ന് മാത്രമേ ഈ അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. മോളച്ഛനോട് ക്ഷമിക്കെന്നും പറഞ്ഞ് ഷാലുവിൻ്റെയും അരുണിൻ്റെയും കാൽക്കൽ വീണു അച്ഛൻ. അവർ അച്ഛനെയും കെട്ടിപ്പിടിച്ച് ഷാലു ഒരുപാട് നേരം വീണ്ടും കരഞ്ഞു. എന്താണെന്നറിയാതെ, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഷാലു കുറേ നേരം ആ കിടപ്പിൽ തന്നെ കിടന്നു. എന്നാലും ഷാലു തയ്യാറായിരുന്നില്ല അച്ഛനെ അവിടെ ഉപേക്ഷിച്ച് പോരാനായിട്ട്. അച്ഛുവിനെയും കൂട്ടി നാട്ടിൽ പോരാമെന്ന് ഷാലു വാശി പിടിച്ചു. ഇനിയുള്ള കാലം അച്ഛുവിന് വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതം. ഞാൻ നോക്കും. ഒരു ജോലിക്കാരും അച്ഛുവിനെ നോക്കാൻ ഇവിടെ വേണ്ട. ഞാൻ മാത്രമതി. അതിനാണ് ദൈവം എന്നെ ബാക്കി വച്ചത്. എൻ്റെ അച്ഛുവിന് എത്ര കാലമായിക്കോട്ടെ, എൻ്റെ മരണം വരെ എൻ്റെ അച്ഛുവിനെ ഞാൻ സംരക്ഷിക്കും. ഞാൻ നോക്കും. അവന് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. അച്ഛുവിനെ നമ്മളെ കൂടെ കൊണ്ടുപോകാൻ സമ്മതിക്കണം എന്നും പറഞ്ഞ് അവൾ അപേക്ഷിച്ചു. അങ്ങനെ അച്ഛുവിനെയും കൂട്ടി അവർ യാത്രയായി അവരുടെ വീട്ടിലേക്ക്. അവിടെ എത്തിയപ്പോഴാണ് ശരിക്കും വിനുമോനെ അവളൊന്ന് കാണുന്നത്. വിനുമൻ ഓടി വന്ന് അമ്മയെന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് കുറേ നേരം അവളെ കെട്ടിപ്പിടിച്ച് തന്നെ ഇരുന്നു. അവളുടെ മാതൃകൃതയും ഇടിച്ചു. അങ്ങനെ അവൾ തലോടി. മോനെന്തേ സുഖമല്ലേ എന്ന് ചോദിച്ചു. അമ്മ ഇത്ര ദിവസം എന്തോ മോനോടൊന്നും മിണ്ടാതിരുന്നതെന്ന് ചോദിച്ച് അവൻ പൊട്ടി പൊട്ടി കരഞ്ഞു. അതവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവനെ പ്രസവിച്ചത് അവൾക്ക് ഓർമ്മയില്ല, അവനെ സ്നേഹിച്ചത് ഓർമ്മയില്ല, അവനെ പോലും ഓർമ്മയില്ല. പക്ഷെ ഒരമ്മ അമ്മയുടെ ഇടനെഞ്ച് എന്നും മക്കളുണ്ട്. ആ ഒരു സ്നേഹം അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. അവളുടെ ഹൃദയം ഇടിക്കാൻ തുടങ്ങി. അവൾ വിനുമോനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബനങ്ങൾ നൽകി. പിന്നെ അമ്മ മോളെയും കൂട്ടി അവരോട് പറഞ്ഞു, ഇനി മുതൽ അമ്മയുണ്ട് നിങ്ങൾക്ക്. നിങ്ങൾ രണ്ടുപേരും അമ്മയുടെ മുത്തുമണികളാണ്. ഇനി അമ്മ ഒരിക്കൽ നിങ്ങൾ രണ്ടുപേരെയും വിട്ടുപോവില്ല
ഞാൻ അച്ഛനെ കണ്ടു എന്നും ചോദിച്ച് അമ്മുവിനെയും വിനുവിനെയും കൂട്ടി അച്ഛുവിൻ്റെ അടുത്തേക്ക് പോയി. വിനുമോൻ അത് എതിർത്തു, ഇതെല്ലാം എൻ്റെ അച്ഛ, എൻ്റെ അച്ഛനിതാന്നും പറഞ്ഞ് അരുണിൻ്റെ അടുത്തേക്ക് ഓടി. അപ്പോഴാണ് അരുൺ എന്ന ആ സത്യം അവൾക്കിന് മുന്നിൽ തെളിഞ്ഞു വന്നത്. ഇനി എന്തു ചെയ്യും? അരുണേട്ടനോട് എങ്ങനെ, എന്താണ് അരുണേട്ടനുമായിട്ടുള്ള ജീവിതം? ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ പല കാര്യങ്ങളിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട് അരുണേട്ടന് ഞാൻ ജീവനായിരുന്നു എന്നുള്ളത്. പക്ഷെ എങ്ങനെ ഒഴിവാക്കും? അരുണേട്ടനും എന്നെ സ്നേഹിച്ചതാണ്, അച്ഛൻ സ്നേഹിച്ച പോലെ എന്നെ സ്നേഹിച്ചതാണെന്ന് എല്ലാവരിൽ നിന്നും ഞാൻ അറിഞ്ഞു. എന്താ ഇനി ചെയ്യുക? ഒരു പിടുത്തവും കിട്ടാതെ, ഒന്നും മിണ്ടാതെ ശാലു അച്ഛുവിനെയും കൊണ്ട് അകത്തോട്ട് പോയി. വിനുമൻ ഒരുപാട് ആൽബംസുമായി അവളുടെ മുന്നിലെത്തി. അമ്മ ഇതൊക്കെ ഓർക്കുന്നുണ്ടോ എന്നും ചോദിച്ച് ഒരുപാട് ഫോട്ടോസ് അവർക്ക് കയറ്റി കാണിച്ചു കൊടുത്തു. അതിലെല്ലാം ഉണ്ടായിരുന്നു അവരുടെ സ്നേഹത്തിൻ്റെ വലിപ്പം അവിടെ കാണിക്കുന്ന. ഓരോ ഫോട്ടോ കണ്ടാലും അവർക്ക് എന്നോടുള്ള സ്നേഹം വ്യക്തമായിരുന്നു. ഇതെല്ലാം എൻ്റെ ഇടുന്നെഞ്ചിൽ പൊട്ടുന്നത് തന്നെയായിരുന്നു. ഒരുപാട് ഞാൻ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഇനി എന്ത് ചെയ്യണമെന്ന് ഒരുപാട് ഞാൻ ആലോചിച്ചു. അച്ഛുവേട്ടനെ പിരിയാൻ ഒരിക്കലും എനിക്ക് കഴിയില്ല. എന്നാൽ അരുണേട്ടനോട് എങ്ങനെ എന്നെ മറക്കണമെന്ന് ഞാൻ പറയും. ഇനി അച്ഛുവേട്ടനെ കൂട്ടി അരുണേട്ടനും രണ്ടുപേരുടെയും ഇടയിൽ എനിക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. എന്ത് ചെയ്യണമെന്ന് നിർത്തി ഞാൻ ഒരുപാട് നേരം ഇരുന്നു. കരഞ്ഞിരിക്കുന്ന ശാലുവിനെ നോക്കി അരുണും ഏറെ നേരം അവിടെ തന്നെ നിന്നു. പിന്നീട് അരുൺ ശാലു എന്ന് വിളിച്ചപ്പോഴാണ് ശാലു ചിന്തയിൽ നിന്നും ഉണർന്നത്. പിന്നെ ശാലുവിന് എന്താണ് അരുണിനോട് പറയേണ്ടതെന്ന് അറിയില്ലായിരുന്നു. വിങ്ങുകയായിരുന്നു അവളുടെ വാക്കുകൾ. അവളെങ്ങനെയൊക്കെയോ പറഞ്ഞു തുടങ്ങി. എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് നിശ്ചയമില്ല. പക്ഷേ എനിക്കെൻ്റെ അച്ഛുവേട്ടനാണ് വലുത്. ഈ സമയത്താണ് അച്ഛുവേട്ടന് ഞാൻ എൻ്റെ ആവശ്യമുള്ളത്. അതുകൊണ്ട് അച്ഛുവേട്ടനെ വേർപിരിയാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം, എന്നെ മറക്കണം, നിങ്ങൾ മറ്റൊരു വിവാഹം ചെയ്യണം, എന്നോട് ക്ഷമിക്കണം. ശാലു, നീ ഇങ്ങനെയൊന്നും പറയരുത്. മറ്റൊരു വിവാഹം അതെൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. നീയല്ലാതൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിൽ ഇനിയില്ല. എന്നോട് ഇങ്ങനെയൊന്നും നീ സംസാരിക്കരുത്. എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, അച്ഛുവിനെ നീ സ്നേഹിക്കുന്നത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെയാണ് ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്. എന്നോടുള്ള സ്നേഹം നിനക്ക് ഓർമ്മ ഉണ്ടാവില്ല, പക്ഷെ എന്നെയും ഇതുപോലെ സ്നേഹിച്ചതാണ്. അതുകൊണ്ട് നിന്നെ വേർപിരിയാൻ എനിക്ക് പറ്റില്ല. നിന്നെ എന്നൊരു ഭർത്താവായി കാണണം എന്ന് ഞാൻ പറയില്ല. നിനക്ക് എന്നെങ്കിലും ഞാനൊരു ഭർത്താവായി തോന്നുന്നുണ്ടെങ്കിൽ അന്ന് നീ എന്നെ അംഗീകരിച്ചാൽ മതി. പക്ഷേ നീ എൻ്റെ കൂടെ പോരണം. നീ മാത്രമല്ല, അച്ഛൻ, അമ്മ, വിനുമോനും നമുക്ക് ഒരു കുടുംബമായി ഒരുമിച്ച് കഴിയാം. ഒരു ഭർത്താവിൻ്റെ ഒന്നും ഒരു ഭർത്താവിൻ്റെ ഒരു സംരക്ഷണം ഒരു ഭർത്താവിന് തരേണ്ട ഒന്നും നീ എനിക്ക് തരേണ്ട. പക്ഷേ എൻ്റെ കൂടെ നീ വേണം. നിൻ്റെ ഓർമ്മകൾ മാത്രം പോരെ എനിക്ക്. നിൻ്റെ സാമീപ്യം ഉണ്ടെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. നീ എന്നെ ഭർത്താവായിട്ട് അംഗീകരിക്കേണ്ട. അച്ഛനെയും കൂട്ടി നല്ലൊരു ഫ്രണ്ട്സായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. പക്ഷേ അരുണിന് വാക്കുകൾ വിക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും അരുൺ പറഞ്ഞു മുഴുവിച്ചു. എൻ്റെ കൂടെ പോരണമെന്നുള്ള അപേക്ഷ ശാലുവിൻ്റെ മുന്നിൽ അവൻ നീട്ടി. ഒന്നും ഞാൻ നിന്നോട് ആവശ്യപ്പെടില്ല. നീ എൻ്റെ കൂടെ, എൻ്റെ അടുത്ത് നീ ഉണ്ടായാൽ മാത്രം മതി എനിക്ക്. ഞാൻ നോക്കിക്കോളാം അച്ഛുവിൻ്റെ എല്ലാ ചികിത്സാ ചെലവും. ഞാൻ നോക്കിക്കോളാം അവന്
നിനക്ക് പഴയ രൂപത്തിലാക്കി തരാൻ പറ്റുമെങ്കിൽ ഞാൻ ആക്കിത്തരും. ആ ഒരു വിശ്വാസത്തിലെങ്കിലും എന്നെ ഉപേക്ഷിക്കാതെ എൻ്റെ കൂടെ നീ പോരണം. ഇത് ശാലുവിനൊരു ഷോക്കിംഗ് തന്നെയായിരുന്നു. രണ്ട് ഭർത്താക്കന്മാർ ഇവരുടെ ഇടയിൽ എങ്ങനെ ഇത് നടക്കൂ ഒന്നും അറിയില്ല. ശാലു ആലോചനയിൽ മുഴുകി. ഒരുപാട് നേരത്തെ ആലോചനയിൽ ശാലു ഒരു തീരുമാനത്തിലെത്തി. ശരിയാണ് ഇവർ പറയുന്നത്, അരുൺ അവളെ ഇത്രത്തോളം സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം കണ്ടില്ലെന്ന് വിളിച്ചാലും ദൈവം പൊറുക്കില്ല. അച്ചുവിനെയും കൂട്ടി അവൾ അരുണിൻ്റെ കൂടെ പോകാൻ തന്നെ തീരുമാനമെടുത്തു. എന്നിനി അരുണിനെ ഒരു ഭർത്താവായിട്ട് സ്നേഹിക്കാൻ കഴിയുമെന്ന് അറിയില്ല. അച്ചുവിനെ കൂട്ടി അവൾ പോകാൻ തന്നെ തീരുമാനമെടുത്തു. എന്നേലും ഒരിക്കൽ അരുണിൻ്റെ സ്നേഹം അംഗീകരിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസത്തിൽ, എന്നെങ്കിലും അവർ പഴയ പോലെ ജീവിക്കുമെന്നുള്ള വിശ്വാസത്തിൽ അരുണും, അവർക്ക് എന്നെങ്കിലും ഒരു ജീവിതമുണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ അച്ഛനും അവരെ യാത്രയാക്കി. ശുഭം. ഓർമ്മ എന്ന ഈ തുടർ കഥ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത്രയും ദിവസം നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എൻ്റെ ഓരോ പാർട്ടുകളും എന്നറിഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ എത്രത്തോളം ആഗ്രഹിച്ചതാണ്, നിങ്ങൾ എത്രത്തോളം പ്രതീക്ഷിച്ചതാണ് ഈ ഒരു ക്ലൈമാക്സ് എന്ന് എനിക്കറിയാം. നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒത്ത് ക്ലൈമാക്സ് ആയോ എന്നുള്ളതൊക്കെ നിങ്ങളാണ് താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ ഇങ്ങനൊരു ക്ലൈമാക്സ് ആയിരുന്നോ ആഗ്രഹിച്ചിരുന്നത്, അല്ലോ വേറെ രീതിയിലായിരുന്നോ എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഈ ഒരു സ്റ്റോറിനെയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി പുതുപുത്തൻ സ്റ്റോറികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് നിങ്ങൾക്ക് പുത്തൻ സ്റ്റോറികൾ കേൾക്കാനായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള ബെലൈക്കണും കൂടെ പ്രസ് ചെയ്യുക, എന്നുള്ള ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് സ്റ്റോറികൾ നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അതെല്ലാം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ ഇറ്റ്സ് മിസ് സൈനിങ് ഔട്ട്. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ ബൈ.